നമുക്ക് ശബരിമലയിലേക്ക് പോകാം അല്ലെ. ശബരിമലയിലെ ഭസ്മക്കുളം പുതിയ സ്ഥലത്തേക്ക് മാറ്റുന്നതിനായുള്ള സ്ഥാനനിർണയം രാവിലെ 7:30 നടന്നു. വാസ്തുശാസ്ത്ര വിജ്ഞാന കേന്ദ്രത്തിന്റെ അധ്യക്ഷൻ കെ മുരളീധരനാണ് സ്ഥാനനിർണയം നടത്തുക. ഉച്ചയ്ക്ക് 12നും 12:30 ഇടയിലുള്ള മുഹൂർത്തത്തിൽ പുതിയ ഭസ്മക്കുളത്തിനായുള്ള തറക്കല്ലിടൽ നടക്കും. തന്ത്രി ഖണ്ഡരി രാജീവരുടെ കാർമ്മികത്വത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS പ്രശാന്താണ് തറക്കല്ലിടൽ നിർവഹിക്കുക. മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയിലെ സ്വർണം നഷ്ടപ്പെട്ട സംഭവം വഴിതിരിയുന്നതായി സൂചന. ആരോപണ വിധേയനായ ബാങ്കിലെ മുൻ മാനേജർ മധജയകുമാർ താൻ ഒളിവിലല്ലെന്നും അവധിയിലാണെന്നും വീഡിയോ സന്ദേശത്തിൽ വ്യക്തമാക്കി. ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന് വേണ്ടിയാണ് സ്വർണം പണയപ്പെടുത്തിയതെന്നും സോണൽ മാനേജർ അടക്കമുള്ളവർ ഈ സ്ഥാപനവുമായി ബന്ധപ്പെടുന്ന സംശയമുണ്ടെന്നും സന്ദേശത്തിൽ പറയുന്നുണ്ട്. ബാങ്കിൽ നിന്നും